എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തു തരുന്നത്. ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. കൂടാതെ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ ആളുകളും ഡിസംബർ മാസം 30-ാം തീയതിക്കകം തന്നെ ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. റേഷൻ കാർഡ് ഹാജരാക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ അടുത്ത ഗഡു തുക ഉടനെ തന്നെ വിതരണം ഉണ്ടാകുവാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഡിസംബർ മാസം അവസാനത്തിന് മുമ്പ്, അതായത് ജനുവരി ആരംഭിക്കുന്നതിന് മുമ്പാകെ തന്നെ EKYC പൂർത്തീകരിക്കുവാൻ, ഇത് നിങ്ങളുടെ റേഷൻ കാർഡൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ EKYC പൂർത്തീകരിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ, ഈ ഒരു 2000 രൂപ പെൻഷൻ തുക എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇതൊരു കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതി ആയതുകൊണ്ട് ഇതൊരു പെൻഷൻ തുക തന്നെയാണ്. ഈ ഒരു പദ്ധതി പ്രകാരമുള്ള തുക മുടങ്ങുന്ന സാഹചര്യമുണ്ടോ ഈ ഒരു നടപടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഉടനെ തന്നെ EKYC ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ ഈ ഒരു നടപടി പൂർത്തീകരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ തുകയാണ്. സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണ് വരുന്നത്. 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് കൈകളിലേക്ക് എത്താൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ മാസത്തിലെയും നവംബർ മാസത്തിലെയും പെൻഷൻ തുക നിങ്ങളുടെ കൈകളിലേക്ക് അടുത്ത മാസം ആദ്യത്തോടുകൂടി എത്തും എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ മാസത്തെ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ ഡിസംബർ മാസത്തെ പെൻഷൻ തുക അടുത്ത മാസം അവസാനത്തോടുകൂടി ലഭിക്കുവാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു 2 മാസത്തെ ഒക്ടോബറിലെയും നവംബറിലെയും തുക ഡിസംബർ ആദ്യത്തോടുകൂടി തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ തന്നെ വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന് ഇപ്പോഴൊരു പരിഹാരമായിരിക്കുകയാണ്. വളരെയധികം ആളുകൾക്ക് ഈ ഒരു തുക കിട്ടാത്തതിൻ്റെ പേരിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്. അവർക്കിതിൽ നിന്നെല്ലാം ഒരു മാറ്റമാണ് ഇപ്പോൾ ഈ ഒരു അറിയിപ്പിലൂടെ തന്നെ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കണ്ണു മറക്കി മറുപടി തരാം. കൂടാതെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത ആളുകൾക്ക് നിലവിൽ തുക തടസ്സപ്പെടുമോ എന്നുള്ളൊരു സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഒരു മാർച്ച് വരെ സമയമുണ്ട്. ഈ നിലവിൽ ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതുകൊണ്ട് തുക തടഞ്ഞു വെക്കത്തില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നിലവിൽ ഈ ഒരു മാർച്ച് മാസം കഴിഞ്ഞാലേ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി പൂർണ്ണമായിട്ടും എത്തുള്ളൂ. അതിനുശേഷം ഈ മാർച്ച് മാസം അവസാനത്തിന് മുമ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തുക പിന്നീട് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വളരെയധികം ആളുകൾ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി ഉണ്ടോ എന്നുള്ള കാര്യം. ഇപ്പോൾ ക്ഷേമ പെൻഷൻ തുക ഇപ്പോഴുള്ളത് കിട്ടുന്നത് തന്നെ വലിയ കാര്യം എന്നാണ് നമ്മളിപ്പോൾ കരുതേണ്ടത്. ഈ ഒരു തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു നടപടികളും ഉടനെയെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരില്ല. സർക്കാർ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രണ്ട്സ്.